ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ് നമ്മൾ തേർഡ് ചാപ്റ്ററിൽ എന്തിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞതാണ് ഹ്യൂമൻ എൻറ്റർപ്രൈസ് സിസ്റ്റം അല്ലേ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് മറ്റൊരു ഡിഫറെൻറ്റ് ഇൻട്രസ്റ്റിംഗ് ഒരു ടോപ്പിക്കാണ് നിങ്ങൾക്ക് ചെറുപ്പത്തിലുള്ള ഇപ്പോൾ നമുക്ക് ഇഷ്ടമാണല്ലേ ഉറുമ്പുകൾ ഇങ്ങനെ വരുവതിയായി പോകുന്നത് അവയ്ക്കിടയിലും കൈ വെച്ച് അവരുടെ ആ ഒരു പാത്ത് തടസ്സപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലെങ്കിൽ ബാക്കിലെ ഉപദ്രവിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ പക്ഷേ എങ്കിൽ കൂടി കൃത്യമായിട്ട് നമ്മുടെ കൈ എടുത്താൽ തന്നെ അവര് അവരുടെ ആ ഒരു സഞ്ചാരപാത അല്ലെങ്കിൽ വേ ഒരു കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും അവർ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇടയ്ക്ക് വെച്ച് നമ്മൾ എന്ത് ചെയ്തു അവരുടെ ആ ഒരു പാത്ത് നമ്മൾ ഡിസ്ട്രക്ട് ചെയ്തിട്ട് എന്നാൽ പോലും അവരത് തിരിച്ച് റീഗെയിൻ ചെയ്ത് അതിലൂടെ തന്നെ പോകുന്നുണ്ട് എന്തായിരിക്കും ഇതിന് കാരണം നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ അവിടെ എന്തോ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട് അല്ലെ രണ്ടു ഉറുമ്പക്കിടയിൽ എന്തോ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ബോഡിയിൽ മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ ബോഡിയിലെ കെമിക്കൽസ് എന്ന് വിളിക്കുന്ന പേരാണ് ഹോർമോൺസ് എന്ന് അല്ലെ ഇതുപോലെ ചില ജന്തുക്കള് ചില രാസവസ്തുക്കള് ചില കെമിക്കൽ സബ്സ്റ്റൻസിനെ തങ്ങളുടെ ചുറ്റുപാടിലേക്ക് തങ്ങളുടെ സറൗണ്ടിങ്സിലേക്ക് സെക്രീറ്റ് ചെയ്യുന്നുണ്ട് സം ആനിമൽസ് ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ ചില ജീവികള് തങ്ങളുടെ ചുറ്റുപാടുകളിലേക്ക് ചില കെമിക്കൽസ് ആശയവിനിമയത്തിനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് സെക്രീറ്റ് ചെയ്യുന്നുണ്ട് ശ്രവിക്കുന്നുണ്ട് ആൻഡ് ദാറ്റ് കെമിക്കൽ സബ്സ്റ്റൻസ് ഈസ് കോൾഡ് ഫെറമോൺസ് അപ്പോ മറ്റു ജന്തുക്കളില് അവർ ആശയവിനിമയത്തിനായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ വിളിക്കുന്ന പേരാണ് ഫെറമോൺസ് അപ്പൊ ഇന്ന് പഠിക്കാനുള്ളത് നമുക്ക് ഫെറമോൺസിനെ കുറിച്ചിട്ടാണ് കേട്ടോ എന്തായിരിക്കും ഫെറമോൺസിന്റെ ഫംഗ്ഷൻ നമ്മളിലെ ഹോർമോൺസിന്റെ ഫംഗ്ഷൻ എന്തായിരുന്നു ഒരു മെസ്സേജസ് ആണല്ലേ മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്ന ഒരു ഹോർമോൺ ദെൻ അപ്പൊ ഇവരിതിൽ എന്തായിരിക്കും ഫംഗ്ഷൻ ഫെറമോൺസിന്റെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പ്രധാനമായിട്ടും നാല് ഫംഗ്ഷൻസിനെ കുറിച്ച് പറയുന്നത് ഇതെയാ ഫസ്റ്റ് വൺ ടു അട്രാക്ട് ദെയർ മേറ്റ് അവരുടെ ഇണയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പ്രധാനമായിട്ടും ഫെറമോൺസ് സെക്രീറ്റ് ചെയ്യുന്നത് രണ്ടാമതായിട്ട് നേരത്തെ ഉറുമ്പിന്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ സഞ്ചാരപാത ക്രമീകരിക്കാൻ സഞ്ചാരപാത കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഫെറമോൺസ് സെക്രീറ്റ് ചെയ്യുന്നത് അപ്പൊ ഉറുമ്പുകൾ എന്ത് ചെയ്യുന്നുണ്ടാവും ചില ഫെറമോൺസ് അവര് സെക്രീറ്റ് ചെയ്യുന്നുണ്ടാവും അല്ലെ ഇനി മൂന്നാമതായിട്ട് അപ്പൊ ഇവരൊക്കെ ജീവികളാണ് അപ്പൊ എന്തെങ്കിലും അപകട സാധ്യതകൾ അതായത് അതൊരു ഡേഞ്ചർ സൈൻസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ആ ഡേഞ്ചർ സൈൻസ് തന്റെ കൂടെയുള്ള തന്റെ കമ്മ്യൂണിറ്റിയിലുള്ള ബാക്കി ആളുകളെ അറിയിക്കാൻ വേണ്ടിയിട്ടും അവരെന്ത് ചെയ്യുന്നുണ്ട് ഫെറമോൺസ് ശ്രവിക്കുന്നുണ്ട് സെക്രീറ്റ് ചെയ്യുന്നുണ്ട് ലാസ്റ്റ് ഫംഗ്ഷൻ എന്താണ് ഭക്ഷണ ലഭ്യത ഏത് ഏരിയയിലാണ് ഭക്ഷണ ലഭ്യത ഏറ്റവും കൂടുതൽ ഫുഡ് നമുക്ക് കിട്ടുന്നത് ആ ഫുഡ് കിട്ടുന്ന ഏത് ഏരിയ ബാക്കിയുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവർ ഫെറമോൺസ് യൂസ് ചെയ്യുന്നുണ്ട് അപ്പൊ ഇതാണ് നാല് ഫംഗ്ഷൻസ് ഫെറമോൺസിന്റെ നാല് ഫംഗ്ഷൻസ് ഇതാണ് നിങ്ങൾക്ക് എക്സാമ്പിൾ ചോദിക്കും വാട്ട് ആർ ദി ഫംഗ്ഷൻസ് ഓഫ് ദി ഫെറമോൺസ് ഫെറമോണിലെ ഫംഗ്ഷൻ എന്താ ചോദിക്കും അതിന്റെ കൂട്ടത്തിൽ എന്താണ് ഫെറമോൺസ് എന്ന് പഠിച്ചിരിക്കണം ഫെറമോൺസിന്റെ ഡെഫിനിഷൻ പഠിക്കണം ഫെറമോൺസിന്റെ നാല് ഫംഗ്ഷൻസ് പഠിക്കണം ഈ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് മൂന്ന് ജീവികളെ കുറിച്ച് പഠിക്കാനുണ്ട് മൂന്ന് ഓർഗാനിസംസ് ആൻഡ് ദേ സെക്രേറ്റ് സ്പെഷ്യൽ കൈൻഡ് ഓഫ് ഫെറമോൺസ് ദേ ആർ ആദ്യം പഠിക്കാനാണ് നമുക്ക് കസ്തൂരിയാണ് അല്ലെ കസ്തൂരിമാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കസ്തൂരിമാൻ മസ്ക് ഡിയർ കസ്തൂരിമാൻ അല്ലെ മസ്ക് ഡിയർ മസ്ക് ഡിയർ കസ്തൂരിമാനിലെ മസ്ക് അല്ലെ കസ്തൂരി സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും അല്ലെ കസ്തൂരിമാനിലെ കസ്തൂരി മസ്ക് ഡിയറിലെ മസ്ക് എന്ന് പറയുന്നത് ഞാൻ സ്ക്രീനിൽ എഴുതിയിട്ടുണ്ടായിരുന്നു കണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ എനിവേ ഞാൻ എഴുതാം മസ്ക് ഡിയറിലെ മസ്ക് എന്ന് പറയുന്ന ഒരു എന്താണ് കസ്തൂരി എന്താണ് ഒരു ഫിറമോൺ ആണ് കസ്തൂരി രണ്ടാമത് പഠിക്കാനുള്ളത് നമ്മുടെ വെരുക് എന്ന് പറയുന്ന ജീവിയുണ്ട് വെരുക് സിവറ്റ് കാറ്റ് വെരുകിലെ സിവറ്റോൺ എന്ന് പറയുന്ന ഒരു കെമിക്കൽ എന്തുതന്നെയാണ് നമ്മുടെ ഫിറമോണിന് എക്സാമ്പിൾ ആണ് അല്ലെ എന്തായിരുന്നു സിവറ്റോൺ സിവറ്റ് കാറ്റിലെ സിവറ്റോൺ മൂന്നാമതായിട്ട് നമ്മുടെ ബട്ടർഫ്ലൈസിൽ കാണുന്ന ബോംബിക്കോൾ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ബോംബിക്കോൾ
ഇതാണ് എക്സാം ചോദിക്കുന്നത് അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ പകജോടി നോക്കി പൂരിപ്പിക്കാനുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും അതായത് മാച്ച് പെയർ അനുസരിച്ച് പൂരിപ്പിക്കാൻ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം അതുപോലെ തന്നെ മൂന്നെണ്ണം തന്നിട്ട് വേറെ ഒരു ഹ്യൂമൺ നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോൺ തന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറ്റപ്പെട്ട് രണ്ടെണ്ണം ചോദിക്കാം അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഈ ഭാഗത്ത് പ്രതീക്ഷിക്കാറുള്ളത് പിന്നെ എന്താണ് ഫെറമോൺസ് ഫെറമോൺസ് നാല് ഫംഗ്ഷൻസ് അപ്പൊ ഇവിടുന്ന് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ടോപ്പിക് ആണല്ലോ ഫെറമോൺസ് വെറുതെ മക്കളേത് ഇനി നമ്മുടെ ആർട്ടിഫിഷ്യൽ ഫെറമോൺസ് യൂസ് ചെയ്യാറുണ്ട് എന്താണ് ആർട്ടിഫിഷ്യൽ ഫെറമോൺസ് കൃത്രിമമായിട്ടുള്ള ഫെറമോൺസ് ഇത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും യെസ് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇണയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും ഫെറമോൺസ് യൂസ് ചെയ്യാൻ പറ്റില്ല അവർ യൂസ് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക ട്രാപ്പ് ഒരുക്കുമല്ലോ കിണി ഒരുക്കുമല്ലോ മൃഗങ്ങൾക്കുള്ള ആ കിണി ഒരുക്കുന്നിടത്ത് നമ്മൾ ഈ ഫെറമോൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ വിചാരിക്കും അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആരോ അവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആ കിണി എന്നിട്ട് പെടില്ല നമ്മൾ വെച്ച കിണി അവർ ട്രാപ്പിൽ അവർ പെടും അപ്പോൾ നമുക്ക് ആർട്ടിഫിഷ്യൽ ഫെറമോൺസിൻ്റെ ഒരു അപ്ലിക്കേഷൻ വേണമെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വെച്ചോളൂ നമ്മൾ അഗ്രികൾച്ചർ അതായത് കൃഷിയിടങ്ങളിലൊക്കെ എന്താ പറയുക നമുക്ക് നമ്മുടെ ശത്രുക്കളെ എനിമീസിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാറുണ്ട് ഇത്തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ ഫെറമോൺസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക എന്താണ് ഫെറമോൺസ് ഫെറമോൺസിൻ്റെ നാല് ഫംഗ്ഷൻസ് ദെൻ മൂന്ന് എക്സാമ്പിൾസ് മസ്കിൻ മസ്കഡിയർ കസ്തൂരിമാരിൻ്റെ കസ്തൂരി വെറുകില സിവറ്റോൺ അതുപോലെ തന്നെ നമ്മുടെ ബട്ടർഫ്ലൈസിൽ കാണുന്ന ബോംബിക്കോൾ എന്ന് പറയുന്ന ഈ മൂന്ന് ഫെറമോൺസിൻ്റെ എക്സാമ്പിൾ ദെൻ ഫൈനലി ദ അപ്ലിക്കേഷൻ ഓഫ് ദി ആർട്ടിഫിഷ്യൽ ഫെറമോൺസ് കൃത്രിമ ഫെറമോൺസ് അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ചാപ്റ്റർ അവസാനിക്കുകയാണ് നമ്മൾക്ക് ഇനി ബാക്കിയുള്ളത് നമ്മുടെ ലെസ് അസസ്മെന്റ് നമുക്ക് ഇതും കൂടി ചെയ്യാൻ ബാക്കിയുണ്ട് അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചാപ്റ്റർ അവസാനിക്കുകയാണ് വലിയ ചാപ്റ്ററായിരുന്നു എന്തായാലും നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് പഠിക്കാം താങ്ക് യു ഹാവ് എ നെക്സ്റ്റ്